Hello everyone, welcome back to another episode. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പ്രീതി zodiac cosmoയുടെ റിവ്യൂയും ഡെമോയും ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മിക്സർ ഗ്രൈൻഡർ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 6 മന്ത്സോളായി. ഇത് യൂസ് ചെയ്തിടത്തോളം എനിക്ക് നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ മിക്സർ ഗ്രൈൻഡറിൻ്റെ കൂടെയുള്ള ജാറുകളും മറ്റ് അറ്റാച്ച്മെൻറ്റ്സും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മിക്സിയുടെ കൂടെ 5 ജാറുകളാണുള്ളത്. അതിൽ 2 മൾട്ടി പർപ്പസ് ജാറുകളുണ്ട്. 1.5 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ജാറും 1 ലിറ്റർ കപ്പാസിറ്റിയുള്ള മറ്റൊരു ജാറും. ഈ 2 ജാറുകളാണ് നമ്മൾ തേങ്ങ അരയ്ക്കാനും മാവ് അരയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 500 ml കപ്പാസിറ്റിയുള്ള ഒരു ചട്നി ജാറുണ്ട്. ഇത് നമുക്ക് ചട്നി പൊടിച്ചെടുക്കാൻ, അതുപോലെ സാധാരണ മറ്റെന്തെങ്കിലും സ്പൈസസ് ഒക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചെടുക്കാനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് ഒരു ജ്യൂസറാണ്. ഈ ജാറിൻ്റെ കപ്പാസിറ്റി 1.5 ലിറ്ററാണ്. ഇതിനകത്താണ് നമ്മൾ ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു അറ്റാച്ച്മെൻറ്റും കൂടിയുണ്ട്, ഫ്രൂട്ട് ഫിൽറ്റർ. ഈ ഫ്രൂട്ട് ഫിൽറ്റർ ഇതിനകത്ത് നമ്മൾ ഫിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഫ്രൂട്ട് ജ്യൂസസൊക്കെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പൾപ്പ് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഡെമോ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസ്, ഗ്രേപ്പ് ജ്യൂസ്, പിന്നെ കോക്ടെയിൽസ്, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ തേങ്ങാപ്പാൽ പിഴിയുന്ന പർപ്പസിന് നമുക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ വാട്ടർമെലൺ ആണ് ഇതിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഡെമോ കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫ്രൂട്ട് ഫിൽറ്റർ ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാട്ടർമെലൺ ആണ് നമ്മളിതിനകത്ത് ഇപ്പോൾ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫിൽറ്ററിനകത്തേക്ക് വാട്ടർമെലൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിഡ് ക്ലോസ് ചെയ്ത് കൊടുക്കുക, ബ്ലെൻഡ് ചെയ്യുക. നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ വരുന്ന മറ്റൊരു ജാറാണ് മാസ്റ്റർ ഷെഫ് ജാർ. ഈ മാസ്റ്റർ ഷെഫ് ജാറാണ് നമ്മൾ നീഡിങ്ങിനും ചോപ്പിങ്, സ്ലൈസിങ്, ഗ്രേറ്റിങ് ഇതിനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ജാറാണ്. അപ്പോൾ ഈ ഒരു ജാറ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെയുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണിത്. ഇത് നമ്മുടെ മിക്സിയുടെ മുകളിൽ വെച്ച് കൊടുത്തിട്ടാണ് ഈ ജാറ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ഈ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ കൂടെയുള്ള പുഷറാണിത്. ഗ്രേറ്റ് ചെയ്യുന്ന സമയത്തും സ്ലൈസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നീഡ് ചെയ്യുന്ന സമയത്ത് മെഷറിങ് ജാറായിട്ടും ഇത് യൂസ് ചെയ്യാം. ഈ ഒരു മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ കൂടെ ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് ഞാനിവിടെ കാണിക്കാം. ഫസ്റ്റ് തന്നെ ചോപ്പർ ബ്ലേഡാണ്. ഈ ചോപ്പർ ബ്ലേഡ് നമ്മൾ ചോപ്പ് ചെയ്യാൻ, മിൻസ് ചെയ്യാനൊക്കെയുള്ള പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്. ഈ ചോപ്പർ ബ്ലേഡ് ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണോ ചോപ്പ് ചെയ്തെടുക്കേണ്ടത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് സവാളയാണ് എടുത്തിരിക്കുന്നത്. ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇട്ട് കൊടുത്ത സവാളയൊക്കെ നല്ല ഫൈൻലി ചോപ്ഡായിട്ട് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ നിന്ന് ചോപ്പറിൻ്റെ ബ്ലേഡ് ആദ്യം റിമൂവ് ചെയ്യുക. കാരണം നല്ല ഷാർപ്പാണ് അതിൻ്റെ ബ്ലേഡ്.
നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ വരുന്ന അറ്റാച്ച്മെൻറ്റ് നീഡിങ് ബ്ലേഡാണ്. ഈ നീഡിങ് ബ്ലേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് മാവൊക്കെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ആട്ട ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നീഡിങ്ങിൻ്റെ ബ്ലേഡ് ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഫിക്സ് ചെയ്തു. അതിന് ശേഷമാണ് 2 കപ്പ് ഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് സ്റ്റിക്കിനെസ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമാണ്. അപ്പോൾ പുഷറിനകത്താണ് നമ്മൾ ഈ വെള്ളം മെഷർ ചെയ്യുന്നത്. ഈ പുഷറിൻ്റെ മുകളിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് 1 കപ്പ് ഫ്ലോറിന് എത്ര വെള്ളം വേണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു പുഷറിൽ കൊടുത്തിരിക്കുന്ന അളവിൽ 2 തവണയായിട്ട് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ 2 കപ്പാണല്ലോ ഫ്ലോർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇത് നല്ല സോഫ്റ്റാണ്. മാവ് നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള മറ്റൊരു അറ്റാച്ച്മെൻറ്റാണിത്. സ്ലൈസ് ചെയ്യുന്ന ബ്ലേഡും ഗ്രേറ്റ് ചെയ്യുന്ന ബ്ലേഡും. ഈ 2 ബ്ലേഡും വെച്ചിട്ട് നമുക്ക് ഗ്രേറ്റിങ്ങും സ്ലൈസിങ്ങും ചെയ്തെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്ലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ബ്ലേഡ് യൂസ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലേഡ് മാറ്റി മറ്റേ ബ്ലേഡ് യൂസ് ചെയ്യാം. ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ ലിഡ് പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്ലൈസ് ചെയ്യേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് മിക്സി ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പുഷർ വെച്ചിട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ നല്ല തിന്നായിട്ട് തന്നെ നമ്മൾ സവാള സ്ലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബീറ്റ്റൂട്ട് ഇതിലൊന്ന് ഗ്രേറ്റ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സ്ലൈസിങ്ങിൻ്റെ ബ്ലേഡ് മാറ്റിയിട്ട് ഗ്രേറ്റിങ്ങിൻ്റെ ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ നേരത്തെ ഓണിയൻ സ്ലൈസ് ചെയ്ത പോലെ തന്നെ ബീറ്റ്റൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മിക്സി ഓൺ ചെയ്യുക. പുഷർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുക. ഇങ്ങനെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്യാരറ്റ്, ബീറ്റ്റൂട്ട് പോലത്തെ വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ ഡെമോ കാണിക്കാൻ പോകുന്നത് ക്യൂബ് കട്ടിംഗ് ആണ്. അപ്പോൾ ക്യൂബ് കട്ടിങ്ങിന് വേണ്ട ബ്ലേഡ്സ് ആണിത്. 2 സൈസിലുള്ള ബ്ലേഡുകളാണിത്. അതിൻ്റെ കൂടെ ഒരു കട്ടറുണ്ട്, പിന്നെ ഒരു പുഷർ, സെപ്പറേറ്റ് പുഷറും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഈ ഒരു ബ്ലേഡ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ബ്ലേഡും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്യുക. പൾസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ പുഷർ വെച്ചിട്ടൊന്ന് പുഷ് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ക്യൂബ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വീഴും. ഈ ഒരു പുഷർ ഇൻ കേസ് എന്തെങ്കിലും നമ്മളുടെ ക്യൂബ് കട്ടറിനകത്ത് സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പുഷറാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈവൻ സൈസായിട്ടുള്ള പീസസ് ആയിട്ട് നമുക്കിവിടെ ക്യൂബ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് പൊട്ടറ്റോ. ഇനി നമുക്ക് ഒരു ആപ്പിൾ കൂടെ
ക്യൂബ് ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ക്യൂബ് കട്ടറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് സിട്രസ് ജ്യൂസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റാണ്. ഇതുപോലെ ഇങ്ങനെ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ക്വീസ് ചെയ്യേണ്ട സിട്രസ് ഫ്രൂട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക, പൾസ് ചെയ്യുക. അപ്പോൾ അത് കറക്റ്റായിട്ട് സ്ക്വീസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മാസ്റ്റർ ഷെഫ് ജാർ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇത് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത് ജാറ് വെക്കാതെ നമ്മൾ ഓൺ ചെയ്യുകയാണെങ്കിൽ അത് ഓൺ ആവില്ല. ഇനി ജാറ് വെച്ചതിന് ശേഷം അത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത് ഓൺ ആവില്ല. കറക്റ്റായിട്ട് ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മിക്സർ ഗ്രൈൻഡർ ഓൺ ആവുള്ളൂ. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊരു ഫീച്ചറാണ് ലിഡ് ലോക്ക്. ഈ ലിഡ് ലോക്ക് ഉള്ളത് കാരണം നമുക്ക് ഹാൻഡ് ഫ്രീ ആയിട്ട് ഇത് അരച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ആ ലിഡ് ലോക്കും കറക്റ്റാണെങ്കിൽ മാത്രമാണ് ഇത് ഓൺ ആവുള്ളൂ. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള സേഫ്റ്റി മെഷേഴ്സ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ.